ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളൊരു ചെറിയ യാത്രയിലാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് സൗദി അറേബ്യയിലെ ഹൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു 120-130 കിലോമീറ്ററോളം പോയിട്ടുണ്ടെങ്കിൽ ഒരു ജുബ്ബ എന്നൊരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. അങ്ങോട്ട് പോകുന്ന വഴി മൊത്തമായിട്ട് മരുഭൂമിയാണ് കേട്ടോ. മരുഭൂമിക്കിടയിലൂടെ എങ്ങനെയാണ് യാത്ര. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിന് വേണ്ടിയിട്ട് പോയിട്ടുള്ളതാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റഷ്ക ഇവിടെ വന്ന സമയത്തൊക്കെ ആദ്യം അവിടെ നിന്നാണ് കേട്ടോ സാധനങ്ങൾ എടുത്തു കൊണ്ടുവന്നിട്ട് കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നത്. പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിന്ന് ഇറങ്ങിയിട്ടുള്ളത്. മരുഭൂമിക്ക് ഇടയിലൂടെ ഒക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത് കേട്ടോ. നോക്കുമ്പോൾ ഭയങ്കര കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ഇറങ്ങി. അടുത്തോ ക്ലാസ് എടുത്തില്ലല്ലോ അല്ലേ? ജുബയിലേക്ക് ഇനി ഇവിടുന്ന് ഒരു 19 കിലോമീറ്ററൊക്കെ ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മണലിലൊക്കെ കളിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് അങ്ങനെ ഇറങ്ങിയിട്ടുള്ളതാണ്. കുറേ നേരമായി കുട്ടികൾ തന്നെ മരുഭൂമി ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ അതിൽ കൂടെ ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് കുറേ നേരമായി പറയണം. ഞങ്ങളുടെ പിജാക്കാൻ വരുന്നു, ഓടിപ്പോയി കയറ്. ആ ഷാനുന്നെ റനമുളക്ക വയ്ക്കാൻ നോട്ടെ. ആ ഷാനു കയറി. അതിനെ കണ്ണുക്കാവുകയാണേ. കൈ കുത്തി കയറുന്നാലും നല്ല വിട്ടുകൊടുക്കാൻ പാടില്ല, വിട്ടുകൊടുക്കാൻ പാടില്ല. വരും ആ വായ ചെരിഞ്ഞു പോയി. അവിടെ കയറാൻ വിചാരിച്ച അങ്ങോട്ട് വിചാരിക്കും. ഈ സാഹസികതയാണ്. കുഴപ്പമില്ല, എന്നാലും കയറാൻ പറ്റുമോ നോക്കണ്ടല്ലോ. വായ അറിയ വായ റിയൊക്കെ പിടിച്ചിട്ടില്ല. റിയ മണലിൽ പിടിക്കണൊക്കെ ഒരുപാട് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിലിങ്ങനെ കളിക്കാനൊക്കെ. അത്ര ഒരു വെയിലും ചൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നത് കാരണം നമുക്ക് അതിനൊരു ബുദ്ധിമുട്ടൊന്നായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ നിന്ന് അങ്ങനെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാരറ്റ് കൃഷി ചെയ്യുന്നതൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മുടെ കടയിലേക്ക് ക്യാരറ്റ് ഇറക്കുന്ന ആളുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് അങ്ങനെ അവരെ അന്വേഷിച്ച് പോവുകയാണേ. അപ്പോൾ ഇതാണ് ജുബ്ബ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ഒരു ബോർഡർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നാണ് കടന്നിട്ടുണ്ടെങ്കിൽ ജുബ്ബ എന്നുള്ള സ്ഥലമാണ്. ഇവിടുത്തെ ഓരോ റൗണ്ട് ബോട്ടുകളും ഓരോ മോഡലിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഓരോ സ്ഥലത്തിന് അനുയോജ്യമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഓരോ റൗണ്ടിലും ചെയ്തു വെച്ചിട്ടുള്ളത്. കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഓരോന്നും ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോസൊക്കെ എടുത്ത് വെക്കും, പക്ഷേ ഒന്നും അപ്ലോഡ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ എല്ലാം കൂടെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, കാരണം അത്രയും റൗണ്ടുകൾ ഇങ്ങനെ ഓരോ ഭംഗിയിൽ കാണാം അവിടെ. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ കാണുന്നതൊക്കെ കിണറുകളാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളാണ് ഓരോ ഭാഗങ്ങൾ. അത് ഓരോ റൗണ്ടായിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ കൃഷി ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഈ കാണുന്നതൊക്കെ ആടിനൊക്കെ കൊടുക്കുന്ന പുല്ലാണ് കേട്ടോ കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് കോഴിയൊക്കെ വളർത്തുന്നതാണേ. കോഴികളെ കരച്ചിലതൊക്കെ കേൾക്കണോ അവിടുന്ന്? കേൾക്കല്ല. കേബേജ് നട്ടേക്കണൊക്കെ അറിയാം.
തണുപ്പാ വെള്ളം വന്ന് വീണതാണ്. ഇങ്ങോട്ട് ഉണ്ട് വെള്ളത്തിന്റെ ഫോഴ്സ്. അവിടെ നിറയെ കോഴികളുണ്ട് കേട്ടാ. ആടും കോഴി മുട്ടയൊക്കെ ആയിട്ട് ഓരോരോ ഭാഗത്തുനിന്ന് ഓരോ ടെൻറ്റ് കെട്ടിയിട്ട് സ്റ്റേ ചെയ്തേക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ കാണുന്നതൊക്കെ പുല്ല് കെട്ടി വെച്ചേക്കുകയാണ്. നമ്മൾ നേരത്തെ കൃഷി ചെയ്ത് കണ്ടില്ലേ, ആ പുല്ലാണ് അതൊക്കെ ബോക്സ് പോലാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിലേക്ക് ക്യാരറ്റൊക്കെ കൊണ്ടുവന്നിരുന്ന ആളുകളാണ് ഇവർ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു നമ്മൾ. അപ്പോൾ അവർ വന്നിട്ട് നമ്മളിപ്പോൾ അവരെ കൂടെ പോവുകയാണ്. അപ്പോൾ അവർ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സ്നാക്സും വെള്ളമൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അവിടെ എത്തിയപ്പോഴേക്കും അവരുടെ ക്യാരറ്റ് പരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കവറിലാക്കിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് നടുന്ന സ്ഥലത്തേക്ക്, കൃഷി ചെയ്ത സ്ഥലത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയി. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. എനിക്ക് സ്വതവേ ഇങ്ങനെയുള്ള കൃഷി സ്ഥലങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ, വെറുതെ കൃഷി സ്ഥലമല്ല, നമ്മളിങ്ങനെ പറിക്കുക അല്ലെങ്കിൽ നമ്മളിങ്ങനെ കായ്ച്ചു നിൽക്കുന്ന സാധനങ്ങളുടെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ മൊത്തന്റെ ജീവല്ല. ഈ ഒരു സംവിധാനമാണ് കേട്ടോ ഇവിടെ കൃഷി സ്ഥലത്തൊക്കെ നനക്കാൻ. ഫുൾ ടൈം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. അങ്ങനെ പതുക്കെ ടയർ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ റൗണ്ടായിട്ടാണ് വരിക കേട്ടോ. ആ റൗണ്ടിനനുസരിച്ചാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അങ്ങനെ ടയർ പോകാനും ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. അങ്ങനെ നമുക്കറിയാമല്ലോ, അവിടെ ആ ഒരു ഭാഗത്ത് ഉണ്ടാവില്ല. പിന്നെ അതങ്ങനെ റൗണ്ട് ചെയ്തിട്ട് അങ്ങനെ നനച്ച് വരികയാണ്. ഫുൾ ടൈം നനഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും ഒരു മരുഭൂമിയായിട്ടും ഇങ്ങനെ നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഉണ്ടാവുന്നതും പിന്നെ പച്ചപ്പിലാണ് കേട്ടോ അവിടെ പുല്ലുകൾ ഇതൊക്കെ നിൽക്കുന്നത്. കാണുമ്പോൾ നല്ല രസമാണ്. ഒറ്റക്ക് ഉണ്ടായിരുന്നോ ഇതേ? അയ്യോ അതെന്തങ്ങനെ ഇതെന്തങ്ങനത്തെ എവിടെ പരിപാടി എടുത്തത് എങ്ങനെയായിരുന്നു? ഇത് വർത്താല ഇത് വേറെ ഇത് വേറെ ടേസ്റ്റ് ആ വെരി ഗുഡ്. അറിയാം. ഒരു കണ്ടിട്ട് നമുക്ക് ഒരു ക്യാരറ്റ് തിന്നില്ല ഭാരത. സെൽഫിക്ക് ക്യാരറ്റിന് എന്താ അറിയാ? ക്യാരറ്റിന് എന്താ ഉണ്ടാകുക? ഇത് പറിച്ചെടുത്ത് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ അവർ പാക്ക് ചെയ്യുന്നത്. നമ്മുടെ ഈ റോഡ് പണിക്കൊക്കെ മെറ്റലും മണലും കൂട്ടുന്നത് പോലത്തെ ഒരു സാധനം കാണണ്ട അവിടെ. അതിനകത്ത് ഇട്ടിട്ടാണ് കറക്കിയിട്ട് കഴുകിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്കുള്ളത് ഇപ്പോൾ ഇവിടെ ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉള്ളപ്പോൾ തന്നെ ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്. കാരണം വൈകി തുടങ്ങി നമുക്ക് രാത്രി ആകുമ്പോഴത്തേനും ഷോപ്പിലേക്ക് എത്തേണ്ടതാണ്. വിളിച്ചിട്ടുണ്ട്. 7:15 ഞാൻ കണ്ടത് തോന്നുന്നു. ഞാനൊരു 6 മണിക്ക് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ. കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു യാത്രകളും വിശേഷങ്ങളും അതുപോലുള്ള ഷോപ്പിങ്ങുകളൊക്കെ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.